അഡാട്ട് ഫാമേഴ്സ് സഹകരണ ബാങ്കിൽ നിന്ന് വഴിവിട്ട് നൽകിയ വായ്പയിലൂടെ 15 കോടി തട്ടിപ്പ് നടത്തിയ കേസിൽ കോൺഗ്രസ് നേതാക്കൾ പ്രതിക്കൂട്ടിലേക്ക്. സഹകരണ മന്ത്രിയായിരുന്ന സി എൻ ബാലകൃഷ്ണന്റെ മരുമകനും ബാങ്ക് പ്രസിഡന്റ്മാരായിരുന്ന എം വി രാജേന്ദ്രൻ, അഡാട്ട് പഞ്ചായത്ത് പ്രസിഡന്റ്മാരായിരുന്ന ടി ആർ ജയചന്ദ്രൻ, വി ഒ ചുമാർ എന്നിവരുൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് നടപടി. കോൺഗ്രസ് ഭരിച്ച തൃശൂർ ജില്ലാ പാഡി മാർക്കറ്റ് ആൻഡ് പ്രോസസിംഗ് സഹകരണ സംഘത്തിലാണ് ചട്ടങ്ങൾ ലംഘിച്ച് വായ്പ അനുവദിച്ചത്. പണം തിരിച്ചടയ്ക്കാത്തതിനാൽ ബാങ്കിന് വൻ നഷ്ടം സംഭവിച്ചു. ഇരു സംഘടനയിലേക്കും ഭരണസമിതി അംഗങ്ങളായിരുന്ന കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് വിജിലൻസ് നടപടി തുടങ്ങിയിരിക്കുന്നത്. അക്കാലത്തെ അഡ്മിനിസ്ട്രേറ്റർ പി രാമചന്ദ്രനെതിരെയും പ്രോസിക്യൂഷൻ നടപടിക്ക് ഉത്തരവായിട്ടുണ്ട്. നെല്ല് സംഭരണത്തിന്റെ പേരിൽ 2011-12 വർഷം 83,09,061 രൂപയും 2013 9 കോടിയും 2015 4,83,34,841 രൂപയും ഉൾപ്പെടെ 15 കോടിയിൽ പരം രൂപയാണ് ചട്ടം ലംഘിച്ച് വായ്പ അനുവദിച്ചത്. പദവി ദുരുപയോഗം ചെയ്ത് ഗൂഢാലോചന നടത്തിയും ധനം സമ്പാദിച്ചതായി വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അഡാട്ട് ബാങ്ക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ടി വി രാജീവ്, എം ഡിമാരായിരുന്ന കെ ജയകുമാരി, സുശീല വർമ്മ, തൃശൂർ ജില്ലാ പാഡി മാർക്കറ്റിംഗ് ആൻഡ് പ്രോസസിംഗ് സെന്ററിന്റെ പ്രസിഡന്റ് ടി കെ ശിവശങ്കരൻ, വൈസ് പ്രസിഡന്റ് കെ രാമചന്ദ്രൻ, ജനറൽ മാനേജർ വില്യംസ് ജോസഫ്, അഡാട്ട് ബാങ്ക് പ്രസിഡന്റ് എം വി രാജേന്ദ്രൻ, ഭരണസമിതി അംഗങ്ങളായിരുന്ന എ പി റപ്പായി, പി കെ നാണു, പി എ അശോകൻ, എ വി ജോൺസൺ, പി എൻ രുദ്രൻ നമ്പൂതിരി, പി ഡി ജോസ്, സ്റ്റെല്ല റാഫേൽ, ഓമന വേണുഗോപാൽ, ടി ആർ രാജേന്ദ്രൻ, പി ഒ ചുമാർ, സി സി ഹണീഷ് എന്നിവർക്കെതിരെയാണ് നടപടി. ഇതേ ബാങ്കിൽ കോൺഗ്രസ് ഭരണകാലത്ത് അനിൽ അക്കരയുടെ കുടുംബത്തിന്റെ വായ്പയിൽ 25 ലക്ഷം വഴിവിട്ട് ഇളവ് നൽകിയതിന്റെ രേഖകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇക്കാര്യം അന്വേഷിക്കണമെന്നും സഹകാരികൾ പരാതി നൽകിയിട്ടുണ്ട്.